ഞാനിപ്പോൾ ഉള്ളത് മൂന്നാറിലാണ്. എന്നാൽ മൂന്നാറിന്റെ തിരക്കുകളിൽ നിന്നെല്ലാം മാറി വളരെ ശാന്തമായിട്ടുള്ളൊരു സ്ഥലത്ത്, ഒരു താഴ്വരയിൽ. ഇങ്ങോട്ടേക്ക് വരാൻ നമ്മൾ കുറച്ച് കഷ്ടപ്പെടണം. എന്നാലും ആ കഷ്ടപ്പാടിനെ എല്ലാം മൂല്യമുള്ളതാക്കി തീർക്കുന്നത് ഇവിടുത്തെ ഈ മനോഹരമായ കാഴ്ചകളാണ്. മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു താഴ്വര, അതിന് താഴെ ഒരു പുൽമേട്, പുൽമേടിനും മലകൾക്കും ഇടയിൽ അതിർവരമ്പ് തീർത്തുകൊണ്ട് ഒരു പൈൻകാട്, ഇതിനെല്ലാം ഇടയിലൂടെ വളരെ ശാന്തമായി ഒഴുകുന്ന ഒരു കൊച്ചരുവി. ഇതിനെല്ലാം പുറമെ മൂന്നാറിന്റെ തണുപ്പൂടിയാകുമ്പോൾ വേറെ എന്താണ് വേണ്ടത്? ഇവിടേക്ക് വരുന്നവരെല്ലാം തങ്ങളുടെ അതിഥികളായി കാണുന്ന കുറെ നിഷ്കളങ്കരായ മനുഷ്യർ. കന്നുകാലി വളർത്തലാണ് ഇവരുടെ പ്രധാന വരുമാന മാർഗം. അതുകൊണ്ട് തന്നെ ഈ പുൽമേടുകളിലെല്ലാം എപ്പോഴും നമുക്ക് കന്നുകാലികളെ കാണാം. ഒരിക്കൽ ഇവിടേക്ക് വന്നാൽ വീണ്ടും വീണ്ടും നമ്മളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്ന എന്തോ ഒരു മാന്ത്രശക്തി ഈ സ്ഥലത്തിനുണ്ട്. ഈ വീഡിയോ കാണുന്നവരിൽ കുറച്ചു പേർക്കെങ്കിലും സ്ഥലം എവിടെയാണെന്ന് മനസ്സിലായി കാണും. അപ്പോ